എനിക്ക് ഇന്നലെ ഏറ്റവും വിഷമമുണ്ടായ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മള് നമുക്ക് ഓരോരുത്തരുടെ വ്ളോഗ് കണ്ടിട്ടും ഓരോരുത്തരുടെ ഒരു വിശ്വസ്തതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളട്ടെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആൾക്കാരുമ്പോൾ നമ്മൾ വിശ്വസിച്ച് പോകാറല്ലേ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോഴാണ് ഒരു വാർത്ത കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മകള് ദിയ കൃഷ്ണ അവരുടെ ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് ഒരാളെ പറ്റിച്ചു എന്നുള്ള തരത്തിലുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണാനിടയായത്. അപ്പോൾ എന്തായാലും അതൊന്ന് കാണണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ നോക്കുകയാണ്. നോക്കിയപ്പോഴേ, അതായത് ഈ പിന്നെ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ആ ചാനലിലുള്ള ആ സ്ത്രീ എന്തോ ഒരു സാധനം ഇവരുടെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്യുകയും അത് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇല്ല, വന്ന സാധനമാണെങ്കിൽ എല്ലാം പൊട്ടിയിരിക്കുകയാണ്, ഈ പൊട്ടിയിരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അവരോട് വിളിച്ചു പറഞ്ഞപ്പോൾ വളരെ മോശമായ രീതിയിൽ അവർ സംസാരിച്ചു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതായത് യാതൊരു മര്യാദയും കാണിച്ചില്ല, അതായത് ദിയാ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാപനത്തിൽ നിന്ന് ഒരു മര്യാദ പോലും കാണിക്കാതെ സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും കൃഷ്ണകുമാറിൻ്റെ മകളാണ് ദിയാ കൃഷ്ണ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി മര്യാദയൊക്കെ കുറവായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ, പൊതുവേ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിന് പുച്ഛമാണ്. അതായത് പൊതുജനങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതിക്കാർ വരെ നോക്കിയിട്ട് നിൽക്കുന്ന ഒരു ടീമാണ് ഈ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ. നമുക്ക് എല്ലാവർക്കും അറിയാലോ, കുറച്ച് കാലം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഴി കുത്തിയിട്ട് ചോറ് കൊടുക്കുന്നത് എൻ്റെ മക്കൾക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തോടുകൂടി പറയുന്ന കൃഷ്ണകുമാറും, പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിന് പൊങ്കാലയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അതിലൊക്കെ പോകുന്നതിന് മുന്നേ ആ സ്ത്രീ എന്താണ് പറയുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അവർ പറയുന്നതിൽ വല്ല ന്യായമുണ്ടോ? ഇനി അവരും ഇതേ ബിസിനസ് ചെയ്യുന്നവരാണ്, അപ്പോൾ ഇതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. എനിക്ക് ഇന്നലെ ഒരു ഏറ്റവും വിഷമമുണ്ടായ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ നമുക്ക് ഓരോരുത്തരുടെ വ്ളോഗ് കണ്ടിട്ടും ഓരോരുത്തരുടെ ഒരു വിശ്വസ്തതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളട്ടെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആൾക്കാരുമ്പോൾ നമ്മൾ വിശ്വസിച്ച് പോകാറല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളൊരു പ്രൊഡക്റ്റ്, നമ്മുടെ ഓർണമെൻസിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇൻസ്റ്റയിൽ വഴി ഓൺലൈൻ വഴി നമ്മൾ ബുക്ക് ചെയ്തു. അവർക്ക് ഇൻസ്റ്റയിലായിട്ട് കാര്യം മെസ്സേജ് അയച്ചു, കാരണം ചെയ്തു. ഓൺലൈൻ വഴി നമ്മൾ അവരുടെ പേജിൽ കയറി നമ്മൾ ബുക്ക് ചെയ്തു. ഇന്നലെ കൊറിയർ എത്തി. അതായത് ഇന്നലെ കൊറിയർ എത്തുമ്പോൾ ഞങ്ങൾ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ എത്തുമ്പോൾ ഏഴേക്കാലിന് അപ്പുറത്തുള്ള ചിലരെല്ലാം കിട്ടിയിട്ട് കൊറിയർ വന്നു. ഇത് വന്ന ശേഷം ഞാൻ ഓർണമെൻസിൻ്റെ ഷോപ്പ് നടത്തുന്ന ഒരാളപ്പോൾ കുറേ ആൾക്കാരും ആയിരത്തിന് സാധനങ്ങൾ രണ്ട്. അപ്പം ഞാൻ നമ്മൾ മേടിക്കുന്ന അതേ മെറ്റീരിയലുള്ളതാണോ എന്ന് പറയുന്നത് എനിക്കൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ മേടിക്കണ മാല 4000, 5000, 6000, ആ റേഞ്ചിൽ 6000, 7000, ആ റേഞ്ച് ഒക്കെ ഒരു 20000 ഉണ്ട്. രണ്ട് മാല കൊണ്ട് നമ്മൾ വരിക. അപ്പോൾ ഈ 1000, 1500 മാല ഉള്ള നമ്മൾ മേടിക്കുന്ന ആ മെറ്റീരിയലാണ് നമ്മളെ ഞാൻ ചതിക്കപ്പെടുത്താറോ അങ്ങനെ തോന്നലാണ്. ഞാൻ ഇതൊന്ന് ഓർഡർ ചെയ്യാനുള്ള കാരണം എൻ്റെ നല്ലൊരു ഇത് നോക്കാം എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അങ്ങനെ നല്ല ഏഴേ കാലൊന്നും ഞാനിവിടെ ഇല്ല, ഞാനൊരു 9:30 വന്നു. അപ്പുറത്തെടുത്ത് മേടിച്ചെടുത്ത് മുറ്റത്ത് നിന്നിട്ട് തന്നെ പൊളിച്ചോട്ടോ. പൊളിച്ച ശേഷം കവറിൽ രണ്ട് കല്ല് പൊഴിഞ്ഞെടുക്കുന്നു, ഒരു പച്ചി ഒരു റെഡ് കല്ല് പൊഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫോട്ടോ എടുത്തു, ഇവർക്ക് അവരൊക്കെ മെസ്സേജ് ചെയ്തു അയച്ചു കൊടുത്തു. അപ്പോൾ അയച്ചു കൊടുത്ത് വിളിച്ചവർ എടുക്കണില്ല, കോൾ ചെയ്ത് റിങ് ചെയ്ത് വിളിച്ചെടുക്കണില്ല. നമ്മളൊരു സ്ഥാപനം നമ്മുടെ അർത്ഥം എന്താ, നിങ്ങളിത് മാറ്റി തരാന്നാണോ അല്ലേ ഇത് വിട്ടോ നമുക്ക് കാശൊക്കെ പോയി അത്രയാണ് ഉദ്ദേശം. നമുക്കത് അറിയാമല്ലോ, അത് അറിയാൻ അധികാരം നമുക്ക്, നമ്മളത് കാശ് കൊടുത്തെങ്കിൽ അത് അറിയാൻ അധികാരം നമുക്കുണ്ട്. അപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വന്നതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ കാരണം ആരായത് അതൊക്കെ ഞാൻ പറയുന്നത് പറഞ്ഞിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇത് കാശ് പോയിട്ട കാര്യമാണ്, അപ്പം അത് ഓപ്പറേറ്റ് കാര്യങ്ങൾ പറയും. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞൊക്കെ ചെയ്തു, പക്ഷേ അവർ റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നില്ല. നമ്മൾ രണ്ട് ദിവസം സമയമൊക്കെ അവർ കൊടുത്തു, പക്ഷേ റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നില്ല. നമ്മുടെ കാശ് പോയി, കല്ലൊക്കെ പോയി, ഒരു മാലയും കിട്ടി, ഒരു ഒറ്റ ഒരു ചോടിയിൽ നിന്ന് ഒരു കമ്മലായിട്ടുള്ളത് കിട്ടി. നമ്മൾ എന്ത് ചെയ്യാൻ, അപ്പോൾ എല്ലാവരും ഇത് കയറി ബുക്ക് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ചതിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ചതിക്കപ്പെട്ടു, നല്ല നിലയ്ക്ക് ചതിക്കപ്പെട്ടു. എന്താ വെച്ചാൽ ഇത്രയും ഒരു യൂട്യൂബിൽ ഇൻസ്റ്റയിൽ നിൽക്കുന്ന ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്കാരും ഇത്രയും ഒരു ചതി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ആള് ആരാണെന്ന് ഈ ചേച്ചി ആ വീഡിയോയിൽ പറയുന്നില്ലെങ്കിലും അവസാനം കയ്യിന്ന് പോയി എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ അവസാനം പറഞ്ഞു പോയി, മെൻഷൻ ചെയ്തു പോയി ഇത് ദിയാകൃഷ്ണ തന്നെയാണെന്ന്. അങ്ങനെയല്ലേ നമ്മൾക്കിത് മനസ്സിലായത്? അപ്പോൾ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ലൈറ്റ് ഉപ്പുമുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലി ബ്ലോഗിൻ്റെ അവർക്കും ഇതുപോലെ ഈ ഓർണമെൻറ്റ്സിൻ്റെ കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊന്ന് നോക്കാം എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ടൊരു പിന്നെ ഒരു മെസ്സേജ് അയച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചത്. വാങ്ങിക്കുമ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഇതൊരു തട്ടിപ്പാണെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാലയും അതുപോലെ തന്നെ ഒരു കമ്മലുമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, രണ്ട് ചെവിയുള്ള മനുഷ്യന്മാരാണ് ഇവിടെ, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ചെവിയിൽ ഒരു കമ്മലും ഇട്ടിട്ട് എങ്ങനെ നടക്കാനാണ്? നിങ്ങളൊന്ന് ഒന്ന് പറ. അപ്പോൾ അവിടെ വിളിച്ചപ്പോഴെന്ന് പറഞ്ഞ് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല, ഫോണ് പോലും എടുക്കുന്നില്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ്. അതായത് എല്ലാവരും പറയുന്നുണ്ട് കോടിക്കണക്കിന് മില്യൺ കണക്കിന് സബ്സ്ക്രൈബറുണ്ട്, ഭയങ്കരമായൊരു കമ്പനിയാണ് കൃഷ്ണകുമാറിൻ്റെ മകള് നടത്തുന്നത്, ദിയാകൃഷ്ണ എന്ന് പറയുന്നത് ഇങ്ങനെ ആനയാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, ചക്കയാണ്,
എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴെല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ഇവരുടെയൊക്കെ ഈ പിന്നെ അതായത് ഇവരുടെയൊക്കെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നുമല്ല, മറ്റുള്ളവരോട് ഭയങ്കരമായിട്ടുള്ള പുച്ഛഭാവം. അല്ലാതെ ഒരു സ്ഥാപനത്തു നിന്ന് ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ആ ഒരു സ്ഥാപന ഉടമക്ക് തന്നെയാണ്. അവരല്ലേ പറയേണ്ടത്, അവരല്ലേ വിളിച്ച് സോറി പറയേണ്ടത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരാണ് അത് തിരുത്താൻ മനസ്സ് കാണിക്കേണ്ടത്. ഇത് നിങ്ങൾ എന്ത് വേണമെങ്കിലും കളിച്ചോ, ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളിങ്ങനെയേ ചെയ്യത്തുള്ളൂ എന്നുള്ള ഒരു അഹങ്കാര ധ്വനി, അതാണ് ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതായത് ഇവർക്ക് ഒന്നും കൊടുത്ത് ഇവർക്ക് വളരെ മോശമായ ഒരു പെരുമാറ്റം ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇങ്ങനെയാണോ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകേണ്ടത്? പക്ഷേ അല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കൃഷ്ണകുമാറിൻ്റെ മകളായതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഈ സ്ഥാപനം നടത്തുള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ വേണിച്ചാൽ മതി, പിന്നെ അവർക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ കുറച്ച് കൊമ്പ് വെച്ച ആൾക്കാരുണ്ടാകാം, കുറച്ച് വലിയ വലിയ ടീമുണ്ടാകാം. ഈ ചെറിയ ആൾക്കാർക്കൊന്നും കൊടുക്കുമ്പോഴേ കൃഷ്ണകുമാറിന് ഇഷ്ടപ്പെടില്ലായിരിക്കാം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഈ കൃഷ്ണകുമാർ ആരാണ് എന്താണ് എന്നൊക്കെ. അതായത് ഈ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് രാഷ്ട്രീയം സംസാരിക്കാൻ അറിയില്ല, അതുപോലെ തന്നെ സിനിമയെപ്പറ്റി സംസാരിക്കത്തില്ല, ഒരു ഒന്നിനെ പറ്റി അയാൾ സംസാരിക്കത്തില്ല. അയാൾ ആകെ സംസാരിക്കുന്നത് ഈ കുഴികൊത്തി ചോറ് കൊടുക്കുന്നതും അതുപോലെ ഇങ്ങനെയുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് ദിവസം മുമ്പ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴേ കൃഷ്ണകുമാറിൻ്റെ കുറച്ച് ഡ്രാമകൾ ഈ വീഡിയോ രൂപത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അയാൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വിവാദമായപ്പോൾ പറഞ്ഞ് എനിക്കറിയാതെ സംഭവിച്ചു പോയതാണ്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, സ്വന്തം മകൾ പോലും സിനിമയിൽ അഭിനയിക്കുന്നതാണെന്നുള്ള വിചാരം പോലും ഇല്ലാതെയാണ് അച്ഛനായ കൃഷ്ണകുമാർ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. അതോടുകൂടിയിട്ട് കൃഷ്ണകുമാർ ഏറെ കയറുകയും അയ്യോ ഇതെനിക്ക് അറിയാതെ സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞ് പിന്നീട് അങ്ങോട്ട് കരച്ചിലോട് കരച്ചിലായിരുന്നു. ഏതായാലും അതറിയാതെയൊന്നുമല്ല, അതറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാതെയാണെന്ന് പറയുമ്പോഴും ആ മുഖത്തുള്ള ഒരു പുച്ഛമുണ്ടല്ലോ, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അതാണ് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദിയാകൃഷ്ണ എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത കാലത്താണ് വിവാദത്തൊന്ന് കുറച്ച് മാറി നിന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് മധുവിധുവിന് പോകുകയും പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഫോട്ടോസുകളും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വാരി വിതറുകയാണ്. ഇവരുടെയൊക്കെ ഫോട്ടോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നും കാണാൻ കഴിയില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഈ കൊച്ചുകുട്ടികളെ ഒന്നും കാണിക്കാൻ കഴിയില്ല. അമ്മാതിരി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇവർ ഭാര്യയായാലും ഭർത്താവായാലും നിൽക്കുന്നത് എന്നുള്ളതാണ്. അതൊക്കെ വളരെ മോശം തന്നെയാണ്. ഇവരുടെ പ്രൈവസി, ഇവരുടെ സ്വകാര്യത എന്തിനിങ്ങനെ നാട്ടുകാരെ കാണിക്കണം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എത്രമാത്രം സെലിബ്രിറ്റികളുടെ മക്കളുണ്ട്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള ഇതൊക്കെ കാണിക്കുക. അതുപോലെ തന്നെ സമൂഹത്തിൽ ഇതുപോലെ ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫേമസ് ആകാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഈ സ്ഥാപനത്തിൽ നടന്ന ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിയാകൃഷ്ണ ഇടപെട്ടിട്ട് ആ സ്ത്രീയോട് ഒരു മാപ്പെങ്കിലും ഒരു സോറിയെങ്കിലും പറയേണ്ട ഒരു കടമയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏത് ബിസിനസ്സായി കഴിഞ്ഞാലും നമ്മൾ കസ്റ്റമറാണ് ഏറ്റവും വലുത്, അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അല്ലാതെ എല്ലാ ദിവസവും എനിക്ക് എല്ലാവരും ഉണ്ടാകും, അല്ലെങ്കിൽ ഈ ഫോളോവേഴ്സ് മുഴുവൻ എൻ്റെ കസ്റ്റമറാണ്, ഇവരെല്ലാവരും എന്നും എൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അഹങ്കാരത്തോടു കൂടി നിന്ന് കഴിഞ്ഞാൽ ഒരാൾ പോലും പിന്നെ ആ സ്ഥാപനത്തിലേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്. ഇപ്പോഴും സംഭവിച്ചത് അത് തന്നെയാണ്. നല്ല രീതിയിൽ ജനങ്ങളെ പറ്റിച്ചിട്ടുണ്ട്, അപ്പോൾ ഇതിലും മുന്നേയും ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ടാകാം. ഇപ്പോൾ ഈ സ്ത്രീക്ക് ഇപ്പോൾ ചാനലുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഇതെല്ലാം അറിഞ്ഞു. ഇതൊന്നും അറിയാതെ എത്ര പേര് ഇങ്ങനെ പറ്റിക്കപ്പെട്ട് മിണ്ടാതിരിക്കുന്നുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പിയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതല്ലേ വരാനുള്ളത്. നന്ദി, നമസ്കാരം.